Very good morning, my dear children. How are you? Are you happy? Are you studying? Okay, hope you all are fine and happy today. Let's come back to the topic for this lesson 1, the Indian Constitution. We last that lesson already completed. Today, let's once more revise all the important points from this lesson. First one, we are studying about Indian Constitution. I will ask one question. Who is known as the father of Indian Constitution? Who is known as the father of Indian Constitution? Dr. B.R. Ambedkar is known as the father of Indian Constitution. Dr. B.R. Ambedkar is known as the father of Indian Constitution. Then, what is Constitution? What is Constitution? Constitution is a set of rules and regulations. That is, it is a written document. Constitution is a written document that lays down certain important rules and regulations for people and the government in a country to follow. That is the definition of Indian Constitution. What is the definition of Constitution? The Constitution is a written document that lays down certain important rules and regulations for people and the government in the country too. Dr. B.R. Ambedkar is known as the father of Indian Constitution. A group of around 300 people who became the members of Constituent Assembly and who met periodically for the next 3 years to complete our constitution. That was 1946 to 1949.
services and of rules and regulations for all people in the country can agree upon on the basis of the way in which they want the country to be governed. അതായത് കുറച്ച് പേരുടെ മാത്രം അഭിപ്രായത്തിന് ഒരിക്കലും ഒരു രാജ്യം നമുക്ക് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല പ്രോപ്പറായിട്ട്. പിന്നെയോ എല്ലാം അതായത് ഇന്ത്യ ഒരുപാട് ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ, ഒരുപാട് ഡിഫറെൻ്റ് റിലീജിയസ് ബിലീവ്സും ഉണ്ട്, ഡിഫറെൻറ്റ് കസ്റ്റംസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഡിഫറെൻറ്റ് ലാംഗ്വേജസ് സ്പീക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് ഡിഫറെൻറ്റ് ലാംഗ്വേജസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും താല്പര്യത്തിന് ഒത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യക്ക് വേണ്ടി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ലീഡർഷിപ്പ്. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ 300 people who became the members of the Constituent Assembly and women വീണ്ടെടുക്കുകയും പറഞ്ഞ നെക്സ്റ്റ് 3 years to write our constitution. അതായത് എല്ലാവരുടെയും താല്പര്യം അത്രയും ഒരു ലോങ് പീരീഡ് എടുത്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ എന്താണ് സെക്കൻഡ് പർപ്പസ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് ടു ഡിഫൈൻ ദ പൊളിറ്റിക്കൽ സിസ്റ്റം ഓഫ് എ കൺട്രി. സം കൺട്രീസ്, അതായത് കൺട്രീസ് ആർ ഹാവ് അഡോപ്റ്റഡ് ഡെമോക്രറ്റിക് ഫോം ഓഫ് ഗവൺമെൻറ്. അവർ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് സെർട്ടൺ ഗൈഡ് ലൈൻസ് ടു ഗവേൺ ദ കൺട്രി. അതായത് പൊളിറ്റിക്കൽ ഡെമോക്രാറ്റിക് കൺട്രീസിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് വേണം നമ്മൾ രാജ്യം ഭരിക്കേണ്ടത്. അപ്പോൾ കുറേ ഗൈഡ് ലൈൻസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ എന്താണ് ഇമ്പോർട്ടൻറ്റ് കീ ഫീച്ചേഴ്സ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ മെനി ടൈംസ് ഇൻ ഓൾ ദി ക്ലാസ്. കീ ഫീച്ചേഴ്സ് ഓഫ് നെക്സ്റ്റ് ഈസ് വാട്ട് ആർ ദി ഇമ്പോർട്ടൻറ്റ് കീ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഫസ്റ്റ് വൺ ഈസ് ഫെഡറലിസം. വാട്ട് ഈസ് ദി മീനിങ് ഓഫ് ഫെഡറലിസം? ഫെഡറൽ ഗവൺമെൻറ് ഫെഡറലിസം റെഫേഴ്സ് ടു മോർ ദാൻ വൺ ലെവൽ ഓഫ് ഗവൺമെൻറ്. ഫെഡറലിസം refers to more than one level of government. In India, we have 3 levels of government. They are government at the central level, at the state level, and the panchayati level. That means local government. Panchayati government at the panchayati level. So, India is a federal country. We have 3 levels of government. Federalism means more than one level of government. We have 3 levels of government. So, India is a ഫെഡറൽ കൺട്രി. ഓക്കെ, ദാറ്റ് ഇസ് ദ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കീ ഫീച്ചർ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് ഫെഡറലിസം. സെക്കൻഡ് വൺ ഈസ് പാർലമെൻ്ററി ഫോം ഓഫ് ഗവൺമെൻറ്. There are 3 organs of the government. They are legislature, executive, and judiciary. Apart separation of powers, there are 3 organs of the government. They are legislature, executive, and ശരി. അതായത് ഒരു ഗവൺമെൻറ്റിന് എത്ര ഓർഗൻസ് ഉണ്ട്, ഇവരുടെയൊക്കെ ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് നമ്മുടെ പ്രോപ്പർ ഫങ്ഷനിങ് നടക്കുന്നത്. ഗവൺമെൻറ് പ്രോപ്പർ ഫങ്ഷൻ ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഇവരെല്ലാത്തേക്കും വേണം. അതൊക്കെയാണ് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. വാട്ട് ഈസ് ലെജിസ്ലേച്ചർ? ലെജിസ്ലേച്ചർ ഈസ് ദ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ്. നമ്മൾ എലക്ട് ചെയ്ത് പാർലമെൻറ്റിലേക്കോ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കോ പോകുന്ന ആ റെപ്രസെൻറ്റേറ്റീവ്സിനെയാണ് നമ്മൾ ലെജിസ്ലേച്ചർ, ആ ഗവൺമെൻറ്റിൻ്റെ ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സിനെയാണ്. ദെൻ സെക്കൻഡ് വൺ ഈസ് എക്സിക്യൂട്ടീവ്. എക്സിക്യൂട്ടീവ്സ് ഇസ് സ്മോൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഹു ആർ റെസ്പോൺസിബിൾ ഫോർ ഇംപ്ലിമെൻറ്റിംഗ് ലോസ് ആൻഡ് റണ്ണിങ് ദ ഗവൺമെൻറ്. നിയമങ്ങൾ കൊണ്ടുവരുന്നതും ഗവൺമെൻറ് നടത്തിപ്പിക്കുന്നതും ഒക്കെ ഈ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഓർഗനാണ്. തേർഡ് വൺ ജുഡീഷ്യറി. ജുഡീഷ്യറി റെഫേഴ്സ് ടു ദ
സിസ്റ്റം ഓഫ് കോർട്ട്, കോർട്ടിന്റെ കൺട്രി, രാജ്യത്തുള്ള കോർട്ടുകൾ, കോർട്ടിംഗ് സിസ്റ്റമാണ് ജുഡീഷ്യറി. അപ്പൊ ദീസ് ആർ ദ ത്രീ ഓർഗൻസ് ഓഫ് ദ ഗവൺമെന്റ്: ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. ദീസ് ആർ ദ സെപ്പറേഷൻ ഓഫ് പവർ. ഈ സെക്ഷനിൽ വരുന്നത് സെപ്പറേഷൻ ഓഫ് പവേഴ്സിൽ വരുന്നതാണ് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. ഫോർത്ത് വൺ ഈസ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. Fundamental rights is the important key feature of Indian Constitution. Of fundamental rights of the this fundamental rights protects us from the absolute power from the state. State നമ്മളെ കൊണ്ട് ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മുടെ ഇന്ത്യൻ സിറ്റിസന് കുറേ റൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം ആർക്കും നമ്മളെ നമ്മുടെ ഈ റൈറ്റ്സ് ഒന്നും ഒരുപാടുണ്ട്. റൈറ്റ് ടു ഇക്വാളിറ്റി, റൈറ്റ് ടു ഫ്രീഡം, റൈറ്റ് അഗേൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ, റൈറ്റ് റിലീജിയസ് ഫ്രീഡം, ഇതെല്ലാം ഉണ്ട്. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത മിസ് എല്ലാം പറഞ്ഞാണ്, അതെല്ലാം നിങ്ങൾ ജസ്റ്റ് ടെക്സ്റ്റ് ഒന്ന് നോക്കുക. ഇതെല്ലാം ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇസ് ദ ഇമ്പോർട്ടൻസ് ഈ ഫീച്ചർ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രൊട്ടക്ട്സ് ഫ്രം ദ അബ്സല്യൂട്ട് പവർ ഓഫ് ദ സ്റ്റേറ്റ്. ഓക്കെ, ദെൻ ഫോർ ഫിഫ്ത് വൺ ഈസ് സെക്യുലറിസം. നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ തന്നെയാണ് സെക്യുലറിസം. സെക്യുലറിസം റെഫേഴ്സ് ടു the state does not promote any one religion as officially promote any one religion as state religion. ഒരു റിലീജിയനും കൂടുതലായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. എല്ലാം ഈക്വൽ ആണ്, എല്ലാ റിലീജിയനിലും ഈക്വലായിട്ട് കാണുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ സെക്യുലാർ സ്റ്റേറ്റ് എന്ന് പറയാം. മതങ്ങളെയല്ല, എല്ലാ റിലീജിയനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. അതാണ് സെക്യുലാറിസം. അപ്പോൾ ദീസ് ആർ ദ ഇമ്പോർട്ടൻറ്റ് കീ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ: ഫെഡറലിസം, പാർലമെന്ററി ഫോം ഓഫ് ഗവൺമെന്റ്, സെപ്പറേഷൻ ഓഫ് പവേഴ്സ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് സെക്യുലറിസം. ഓക്കെ, ദാറ്റ്സ് ഓൾ ദിസ് ലെസൺ. എവരിബഡി റീഡ് ദ ടെക്സ്റ്റ് ബുക്ക് ടു ഓർ ത്രൈസ് ഓർ ട്വൈസ് ഓർ ത്രൈസ്, സോ ദാറ്റ് യു മേ ഗെറ്റ് ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ദ കണ്ടന്റ്. സ്റ്റഡി വെൽ, ടേക്ക് കെയർ ഓഫ് യുവർ ഹെൽത്ത്. സ്റ്റേ സേഫ് ആൻഡ് സൗണ്ട്. താങ്ക് യു. സീ യു.